കൃഷ്ണൻകുട്ടിയേട്ടാ, ചായ ആയിട്ടുണ്ടോ? ഓ, നിനക്കും വേണമല്ലേ ചായ? വാ വാ വാ, എന്നാ എന്നാ കുടിച്ചോ കുടിച്ചോ, കുടിക്കേ. കൃഷ്ണേട്ടാ, നമുക്ക് പുറത്തു വരെ ഒന്ന് പോയാലോ? ഇപ്പോഴാ? പോകാം, ടിഫിൻ കഴിച്ച ശേഷം പോകാം. ഉച്ചയൂണിന് ഗോപിയേട്ടനും കുപ്പസ്വാമി വരാമെന്ന് പറഞ്ഞു. നമുക്കേ ഒരു 4 ബിരിയാണി വാങ്ങിച്ചാലോ? ഓ, മതിയാവും, ധാരാളം. പിന്നെ സാധനങ്ങൾ അവർ വാങ്ങിക്കൊണ്ടുവരാന്ന് പറഞ്ഞു. ഓ, കഴിച്ചോ? കഴിച്ചോ കഴിച്ചോ. എല്ലാം എടുത്തില്ലേ? ആ, എടുത്തെടുത്തു. ഫോൺ എടുത്തു. പോരാ? പ്രകാശേ, ഞങ്ങളെത്തി. ആ, വരൂ. ഹലോ, വരൂ. ഇവിടെ ഇരിക്കാലോ, കാറ്റ് കിട്ടും. ഇവിടെ നല്ല കാറ്റ് കിട്ടും. Cheers. എന്താ ഇത്ര എരിവുണ്ടോ? കുടിച്ചോ. വേണ്ട അല്ലേ? നീ ചായയും കുടിക്കും, ഇഡ്ഡലിയും തിന്നും, ദോശയും തിന്നും, പൊറോട്ടയും തിന്നും, ബിരിയാണിയും തിന്നും, ഇറച്ചിയും തിന്നും. ഇത് കുറച്ച് ബ്രാൻഡിയാ. ഇതെന്താ നിനക്ക് കുറച്ച് കുടിച്ചു നോക്കിയാ? പട്ടിക്കുട്ടിക്ക് മനുഷ്യരെക്കാൾ തിരിച്ചറിവുണ്ട്. മനുഷ്യര് കഴിക്കുന്ന എല്ലാ ആഹാരവും ഈ പട്ടിക്കുട്ടി കഴിക്കും, മദ്യമൊഴികെ. നമ്മുടെ പട്ടിക്കുട്ടിക്ക് പോലും നീണ്ട വീക്ഷണം, പക്ഷെ നമുക്കതില്ല. എന്നാൽ പട്ടിക്ക് പോലും വേണ്ടാത്ത മദ്യം ഈ നിമിഷം മുതൽ നമുക്കും വേണ്ട. എന്നാൽ ഇന്നു മുതൽ നമുക്ക് ഈ മദ്യപാനം നിർത്താം. ഇനി നമുക്ക് മദ്യവിമുക്ത കേരളം സൃഷ്ടിക്കാം. ശരി.